ഹലോ ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും ഒരുപാട് പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. ബിസിനസ് ചെയ്താലേ ഒരുപാട് പണം സമ്പാദിക്കാമെന്ന് നമുക്കറിയാം. എന്നാൽ അപ്പോഴും നമ്മളിൽ ഒരുപാട് ആളുകൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോലും കഴിയുന്നില്ല. കാരണം ഒരുപാട് ആളുകളെ അവരുടെ ജോബ് ഒഴിവാക്കിയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിൽ സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്ന് അറിയാത്തതുകൊണ്ട് അവർക്കൊന്നും ഈ റിസ്ക് എടുക്കാൻ താല്പര്യം ഉണ്ടാകില്ല. എന്നാൽ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജോബ് മാത്രം വിശ്വസിച്ചിട്ട് സ്ഥിരമായിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മതി എന്ന് വിചാരിച്ചാൽ ആ കാര്യത്തിലാണ് നിങ്ങൾ വലിയ റിസ്ക് എടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് ജോബിൽ നിന്നല്ലാതെ വേറൊരു സോഴ്സിൽ നിന്നും എക്സ്ട്രാ ഇൻകം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളെ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും കൺട്രോൾ ചെയ്യാൻ കഴിയും. നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ പേടിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അത് തെറ്റാണെങ്കിലും അത് നിങ്ങൾ ചെയ്യും. അതുകൊണ്ട് നിങ്ങളൊരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാക്കുന്നത് നല്ലതാണ്. ജോബ് ഒഴിവാക്കിയിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന റിസ്ക് ഒരുപാട് പേർക്ക് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ജോബ് ചെയ്യുമ്പോൾ തന്നെ സൈഡിലൊരു ബിസിനസ് ചെയ്യുന്നതാണ് നല്ലത്. അത് നിങ്ങൾക്കൊരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാക്കി തരും. ഒരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ജീവിക്കാം. ഒരുപാട് ആളുകൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആവശ്യമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ അത് ടോട്ടലായിട്ട് തെറ്റാണ്. കാരണം ഇന്ന് എല്ലാവരുടെ അടുത്തും സ്മാർട്ട് ഫോൺ ആൻഡ് ഇൻ്റർനെറ്റ് കണക്ഷൻസ് ഉണ്ട്. ഇന്ന് ആർക്ക് വേണമെങ്കിലും ഓൺലൈനിൽ ഈസി ആയിട്ട് ബിസിനസ് ചെയ്യാൻ കഴിയും. സോ ഇന്ന് നമ്മൾ സൈഡ് ഹസിൽ എന്ന ബുക്കിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഈ ബുക്കിൻ്റെ ഓദർ ഡേ ബൈ ഡേ ഫസ്റ്റ് ഡേയിൽ നിന്ന് 27 ഡേക്കുള്ളിൽ ഒരു സൈഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള പ്ലാൻ തന്നിട്ടുണ്ട്. ഈ ബുക്കിലുള്ള ടോപ്പിക്കുകൾ 4 വീക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ 4 വീക്കിൽ ഒരു ബിസിനസ് ഐഡിയയിൽ നിന്ന് ഒരു ബിസിനസ് ലോഞ്ച് ചെയ്യുന്ന പ്ലാൻ വരെ പറഞ്ഞിട്ടുണ്ട്. ഈ 4 വീക്ക് പ്ലാനിൽ നിന്ന് ഇന്ന് നമ്മൾ ഫസ്റ്റ് 2 വീക്കിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. വീക്ക് നമ്പർ 1, ബിൽഡ് ആൻ ആർസണൽ ഓഫ് ഐഡിയാസ്. എല്ലാ ബിസിനസ്സിനെയും ഒരേ ലൈനിൽ സമ്മറൈസ് ചെയ്യാൻ കഴിയും. അതായത് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിനോ സർവീസിനോ ഡിമാൻഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബിസിനസ് യൂസ് ചെയ്ത് സപ്ലൈ ചെയ്യുന്നു. ഇത് കേൾക്കാൻ സിമ്പിളാണെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ 90% ആളുകളും ഈ സിമ്പിളായിട്ടുള്ള കാര്യം ഫോളോ ചെയ്യില്ല. അവർ ആർക്കും ആവശ്യമില്ലാത്ത പ്രൊഡക്റ്റ്, അതായത് ഡിമാൻഡ് ഇല്ലാത്ത പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യാനാണ് ട്രൈ ചെയ്യുക. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് ഓർ സർവീസിന് മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷമാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഫോം ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് ബിസിനസ് ഐഡിയാസ് ഒക്കെ നോക്കിയാൽ 5 രൂപക്ക് മാനുഫാക്ചറിങ് ചെയ്തിട്ട് 500 രൂപക്ക് വിൽക്കുക ഇതുപോലെ ആയിരിക്കും. ഈ ബിസിനസ് ചെയ്യാൻ മെഷീൻസ് ഒക്കെ വാങ്ങി ആ പ്രൊഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത് വലിയൊരു ചാലഞ്ച് അല്ല. എന്നാൽ നിങ്ങൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് ആർക്കാണ് സെയിൽ ചെയ്യേണ്ടത്, അതിൻ്റെ മാർക്കറ്റ് എവിടെയാണെന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ബിസിനസ്സിൽ സെയിൽ ആയാലാണ് നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ആകുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ഓർ സർവീസിന് മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഉദാഹരണത്തിന്, അമേരിക്കയിൽ താഹിർ എന്ന ആൾ ജോബ് ചെയ്യുമ്പോൾ തന്നെ ഒരു ബിസിനസ് ഐഡിയ ആലോചിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഐഡിയ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു കാർ ഉണ്ടായിരുന്നു. എന്നാൽ ആ കാർ അദ്ദേഹം യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് കാറ് വെറുതെ ഇടാതെ അതിൽ നിന്നും എന്തെങ്കിലും ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് ട്യൂറോ.com എന്നൊരു വെബ്സൈറ്റ് കിട്ടി. ആ വെബ്സൈറ്റിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാറ് രജിസ്റ്റർ ചെയ്തു. ട്യൂറോ.com എല്ലാവർക്കും അവരുടെ കാറ് റെൻറ്റിന് കൊടുക്കുന്നതിന് ലിസ്റ്റ് ചെയ്യാം. സോ ഇദ്ദേഹവും ആ കാറ് ലിസ്റ്റ് ചെയ്തു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ആ വെബ്സൈറ്റിൽ അനലിറ്റിക്സ് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറ് ആവറേജ് ആയിട്ട് ഒരു മാസത്തിൽ 29 ഡേയ്സ് ആരെങ്കിലുമൊക്കെ റെൻറ്റിന് എടുത്തിരുന്നു. കാറിൻ്റെ ഇൻഷുറൻസ് ആൻഡ് മെയിൻ്റെനൻസ് ചാർജ് ഒക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് മാസത്തിൽ $1,300 പ്രോഫിറ്റ് കിട്ടിയിരുന്നു. ഇപ്പോൾ താഹിറിന് മാർക്കറ്റിൽ കാറിന് ഡിമാൻഡ് ഉണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം 16 കാറ് ലീസിനെടുത്തു. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായത് 2 ടൈപ്പ് കാറുകളാണ് കൂടുതലായിട്ട് റെൻറ്റിന് പോകുന്നത്. ഒന്ന് വളരെ ചീപ്പായിട്ടുള്ള കാറ്, രണ്ടാമത്തേത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള കാറ്. വളരെ ചീപ്പായിട്ടുള്ള കാറ് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നവരാണ് റെൻറ്റിനെടുത്തിരുന്നത്. കോസ്റ്റ്ലി ആയിട്ടുള്ള കാറ് വെക്കേഷൻ പോകുന്നതിനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇംപ്രസ് ചെയ്യുന്നതിനോ ആയിരുന്നു റെൻറ്റിനെടുത്തിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ആവറേജ് കാർസ് ലീസിനെടുക്കുന്നത് അവോയ്ഡ് ചെയ്തു. നമ്മളെല്ലാവരും വിചാരിക്കും കുറച്ച് ദിവസത്തേക്ക് 16 കാറൊക്കെ ലീസിനെടുക്കുന്നത് വളരെ റിസ്കി ആയിട്ടുള്ള കാര്യമാണെന്ന്. എന്നാൽ താഹിറിന് മാർക്കറ്റിലുള്ള ഡിമാൻഡ് മനസ്സിലായതിനു ശേഷമാണ് അദ്ദേഹം ആ 16 കാർസും ലീസിനെടുത്തത്. ഇപ്പം നമുക്കൊരു ഡൗട്ട് ഉണ്ടാകും, മാർക്കറ്റിൽ ഈ പ്രൊഡക്ട്സിന് ഡിമാൻഡ് ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ നമ്മൾ മനസ്സിലാക്കുമെന്ന്. അതിന് നിങ്ങൾ സിമിലർ ബിസിനസ്സസ് സ്റ്റഡി ചെയ്യണം. അതിൽ നിന്നും യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങളുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യണം. അവരുടെ ഐഡിയാസ് യൂസ് ചെയ്യുന്നത് നമ്മളത് സ്റ്റീൽ ചെയ്യുന്നതാണെന്നല്ല അർത്ഥം. കാരണം ഒരുപാട് റിസർച്ച് വർക്ക്സും ഇങ്ങനെയാണ് നടക്കുക. നിങ്ങൾ ഏത് റിസർച്ച് വർക്ക് ചെയ്താലും ഇതിനു മുമ്പ് മറ്റുള്ളവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൽ നിന്നാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് ചെയ്യാൻ കഴിയുക.
ഇതിൻ്റെ ബെനിഫിറ്റ് നിങ്ങളുടെ കോമ്പറ്റീറ്റർ ഒരുപാട് കാലമായിട്ട് മാർക്കറ്റിൽ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കൊണ്ട് ഇതുപോലുള്ള ഒരു പ്രൊഡക്റ്റിന് എന്തായാലും മാർക്കറ്റിൽ ഒരു ഡിമാൻഡ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സോ ഈ ഐഡിയാസ് എങ്ങനെയാണ് വളരെ കുറഞ്ഞ ചെലവിൽ വർക്ക് ചെയ്ത് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ കഴിയുക എന്ന് നോക്കണം. നമ്മൾ ഇങ്ങനെ ചെയ്യാതെ ഞാൻ പുതിയ ഐഡിയയിലാണ് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞ് റാൻഡമായിട്ട് 4-5 ഐഡിയയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ ഏതെങ്കിലും ഒന്ന് സക്സസ്ഫുൾ ആകണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഇതിനെയാണ് നമ്മൾ സ്പ്രേ ആൻഡ് പ്രേ ടെക്നിക് എന്ന് പറയുക. ആ ബിസിനസ്സിൽ ഏതെങ്കിലും ഒന്ന് സക്സസ്ഫുൾ ആയാൽ അത് നിങ്ങളുടെ ലക്ക്, ഇല്ലെങ്കിൽ മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ലാത്തത് കൊണ്ട് ടോട്ടലായിട്ട് നിങ്ങൾക്ക് ലോസ് ആയിരിക്കും. വീക്ക് 2, സെലക്ട് യുവർ ബെസ്റ്റ് ഐഡിയ. നമ്മൾ വീക്ക് 1 ആലോചിച്ചിട്ട് മാർക്കറ്റിൽ ഡിമാൻഡുള്ള ഒരു 3 ഐഡിയ റെഡിയാക്കി വെക്കണം. ആ 3 ഐഡിയയിൽ ഏത് ഐഡിയയാണ് വളരെ എളുപ്പത്തിൽ ഇപ്പോൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കഴിയുക എന്ന് നോക്കണം. ഈ വീക്കിൽ നമ്മൾ 2 കാര്യങ്ങൾ ചെയ്യണം. ഫസ്റ്റ്, നമ്മളൊരു ഡിറ്റക്റ്റീവായിട്ട് മാറണം. ഒരു കാര്യം പറയാറുണ്ട്, സക്സസ്ഫുൾ പീപ്പിൾസ് ചെയ്യുന്നത് നമ്മളും ചെയ്താൽ നമ്മളും സക്സസ്ഫുൾ ആകാൻ ചാൻസ് ഉണ്ടെന്ന്. ഈ കാര്യം തന്നെയാണ് ആൻഡ്രിയ എന്ന ലേഡിയും ചെയ്തിരുന്നത്. ആൻഡ്രിയ ഒരു ന്യൂട്രീഷനിസ്റ്റ് ആയിരുന്നു, എന്നാൽ അവർക്ക് ഡോഗ്സിനെ നോക്കുന്നതിൽ ഇൻട്രസ്റ്റ് കൂടുതലായിരുന്നു. ആൻഡ്രിയ കാനഡയിലായിരിക്കുമ്പോൾ അവർക്കൊരു ഐഡിയ വന്നു. അവർ ആലോചിക്കാൻ തുടങ്ങി ഡോഗ്സിനും Airbnb പോലെ എന്തെങ്കിലും സർവീസ് ഉണ്ടോ എന്ന്. ഡോഗ്സിൻ്റെ ഓണേഴ്സ് പുറത്തു പോകുമ്പോൾ അവരുടെ ഡോഗ്സിനെ നന്നായിട്ട് നോക്കാൻ ആരെങ്കിലും അടുത്ത് ഏൽപ്പിച്ചു പോകാൻ എന്തെങ്കിലും സർവീസ് ഉണ്ടോ എന്ന് അവർ അന്വേഷിക്കാൻ തുടങ്ങി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർ rover.com എന്നൊരു വെബ്സൈറ്റ് കണ്ടുപിടിച്ചു. ഈ വെബ്സൈറ്റിൽ ആൻഡ്രിയ വിചാരിച്ച പോലെ പെറ്റ് അനിമൽസിനെ നോക്കാനുള്ള സർവീസസ് പ്രൊവൈഡ് ചെയ്തിരുന്നു. ഉടനെ തന്നെ ആ വെബ്സൈറ്റിൽ ആൻഡ്രിയ ഒരു പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്തു. ആ വെബ്സൈറ്റ് യൂസ് ചെയ്ത് ഒരുപാട് ഡോഗ് ഓണേഴ്സ് ട്രാവൽ ചെയ്യുമ്പോൾ അവരുടെ ഡോഗ്സിനെ വെബ്സൈറ്റിലുള്ളവരുടെ അടുത്ത് ഏൽപ്പിച്ചു പോയിരുന്നു. എന്നാൽ ആൻഡ്രിയക്ക് മാത്രം ഒരു ഓർഡറും കിട്ടിയിരുന്നില്ല. അപ്പോൾ ആൻഡ്രിയ ഒരു ഡിറ്റക്റ്റീവിനെ പോലെ ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്ന പ്രൊഫൈൽസൊക്കെ നിരീക്ഷിക്കാൻ തുടങ്ങി. സക്സസ്ഫുൾ പ്രൊഫൈൽ നോക്കുമ്പോൾ അവർ ഒരുപാട് ഡോഗ്സിനെ നോക്കുന്നത് പോലെയുള്ള ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് കണ്ടിട്ട് ആൻഡ്രിയയും ഒരുപാട് ഡോഗ്സിനെ നോക്കുന്നത് പോലെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അവർ ഡിഫറെൻറ്റ് ഡോഗ്സിനെ നോക്കുന്നത് പോലെ 50 അപ്ലോഡ് ചെയ്തു. ഈ 50 അപ്ലോഡ് ചെയ്ത അടുത്ത ദിവസം തന്നെ അവർക്കൊരു ഓർഡർ കിട്ടി. അതിനുശേഷം ഡെയിലി അവർക്ക് ഓർഡർ കിട്ടാൻ തുടങ്ങി. ഈ സൈഡ് ബിസിനസ്സിൽ നിന്നും ആൻഡ്രിയക്ക് ഒരു ദിവസം $200 കിട്ടാൻ തുടങ്ങി. ആൻഡ്രിയക്ക് ഡോഗ്സിനെ നോക്കാനും ഇഷ്ടമായതുകൊണ്ട് ആ ജോലി അവർ ഹാപ്പി ആയിട്ട് ചെയ്തു. കറക്റ്റായിട്ടുള്ള ഐഡിയ സെലക്ട് ചെയ്യാനാണ് സെക്കൻഡ് വേ, ഹാവ് ആൻ ഇമാജിനറി കോഫി വിത്ത് യുവർ കസ്റ്റമർ. ഈ മെത്തേഡിൽ പറയുന്നത്, നിങ്ങളൊരു ഐഡിയ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർ, അതായത് നിങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്ട്സ് ഓർ സർവീസസ് ഏത് തരം ഓഡിയൻസ് ആണ് യൂസ് ചെയ്യുന്നത്, അവരുടെ മൈൻഡ്സെറ്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് ആ ഐഡിയ സെലക്ട് ചെയ്യാം. ഉദാഹരണത്തിന്, നിങ്ങൾക്കിപ്പോൾ നെക്ക് പെയിൻ ഉണ്ട്. ആ നെക്ക് പെയിൻ ഒഴിവാക്കാൻ നിങ്ങളൊരു തൈലം കണ്ടുപിടിക്കുന്നു. നിങ്ങൾക്ക് ഓൾറെഡി നെക്ക് പെയിൻ ഉള്ളതുകൊണ്ട് നെക്ക് പെയിൻ കാരണം എങ്ങനെയൊക്കെ കഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ കണ്ടുപിടിച്ച തൈലം നെക്ക് പെയിൻ കൊണ്ട് നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രോബ്ലംസൊക്കെ ഉണ്ട്, ഈ തൈലം യൂസ് ചെയ്താൽ അതെല്ലാം സോൾവ് ആകുമെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് പറയാൻ കഴിയും. അതായത് നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർക്ക് അത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും. സോ നിങ്ങൾ ഫസ്റ്റ് വീക്കിൽ സെലക്ട് ചെയ്ത 3 ഐഡിയാസിൽ നിങ്ങളുടെ ഐഡിയൽ കസ്റ്റമർക്ക് മനസ്സിലാകുന്നത് പോലെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ആ ഐഡിയ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 3rd and 4th week പ്ലാന് നമുക്ക് പാർട്ട് 2 നോക്കാം. ഞാനിപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം സൈഡ് ഹസിൽ എന്ന ബുക്കിൽ നിന്നാണ് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഈ ബുക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ബുക്ക് വാങ്ങാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക ചാനലിലെ അപ്ഡേറ്റ്സ് ഒന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടി. താങ്ക് യു ഫോർ വാച്ചിങ്.